സ്ഥലം മാറ്റ ഉത്തരവ് സർക്കാർ ഇടപെട്ട് തടയണമെന്നാവശ്യപ്പെട്ട് കുറവിലങ്ങാട് മഠത്തിലെ കന്യാസ്ത്രീകൾ മുഖ്യമന്ത്രിക്കും DGPക്കും കത്ത് നൽകി. ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായ ബലാത്സംഗ കേസിലെ സാക്ഷികളായ കന്യാസ്ത്രീകളെ കൂടാതെ ഇരയായ കന്യാസ്ത്രീയും കത്ത് നൽകിയിട്ടുണ്ട്. കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് കത്തിൽ പറയുന്നു. ബലാത്സംഗ കേസിൽ ഇരയായ കന്യാസ്ത്രീയും മുഖ്യസാക്ഷികളായ നാല് കന്യാസ്ത്രീകളുമാണ് മുഖ്യമന്ത്രിക്കും DGPക്കും കത്ത് നൽകിയിരിക്കുന്നത്. ബലാത്സംഗ കേസ് അട്ടിമറിക്കാനാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ നിരന്തരം ശ്രമിക്കുന്നത്. നിയമത്തിന്റെ പഴുതിലൂടെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് രക്ഷപ്പെടാനാണ് ബിഷപ്പിന്റെ ശ്രമം. ഈ കേസിലെ ഇരയും സാക്ഷികളും നിരന്തര സമ്മർദ്ദത്തിന്റെയും ഭീഷണിയുടെയും നിഴലിലാണ്. ബിഷപ്പിന്റെ ആളുകൾ തങ്ങളെ സ്വഭാവഹത്യ ചെയ്യുന്നു, ബുദ്ധിമുട്ടേറിയ അനുഭവങ്ങളിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. ബിഷപ്പിനെതിരെ സാക്ഷിമൊഴി പറഞ്ഞതിന്റെ പേരിൽ മെച്ചപ്പെട്ട ചികിത്സ പോലും കിട്ടുന്നില്ല, ചെലവിനും പണമില്ല. നിരന്തരം സമ്മർദ്ദത്തിലാക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവുണ്ടായത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ താളത്തിനൊത്തു തുള്ളുന്ന മദർ സുപ്പീരിയറിന്റേതാണ് തീരുമാനം. ഉത്തരവ് നടപ്പായാൽ ബലാത്സംഗ കേസിൽ തങ്ങൾക്ക് കൃത്യമായി സാക്ഷി പറയാൻ കഴിയാതെ വരും. സുതാര്യവും നീതിയുക്തവുമായ വിചാരണ ഉറപ്പാക്കാനും കഴിയില്ല. തങ്ങളെ സമ്മർദ്ദത്തിലാക്കി വരുതിയിലാക്കാൻ ബിഷപ്പും കൂട്ടരും എന്തു തന്ത്രവും പ്രയോഗിക്കും? ആ അധികാരത്തിനും ശക്തിക്കും മുന്നിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് ഭയമുണ്ട്. ഈ സാഹചര്യത്തിൽ കുറ്റപത്രം വേഗം സമർപ്പിച്ച് അതിവേഗം വിചാരണ തുടങ്ങണം. ഇരയായ കന്യാസ്ത്രീക്കൊപ്പം വിചാരണ കഴിയും വരെയെങ്കിലും കുറവിലിങ്ങാട്ടെ മഠത്തിൽ തുടരാനാണ് താൽപ്പര്യം. സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സ്ഥലം മാറ്റമെന്ന് തിരിച്ചറിഞ്ഞ് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കന്യാസ്ത്രീകളുടെ ആവശ്യം. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.